ഇന്നലകൾ മാഞ്ഞപ്പോൾ ഇന്ന് നമുക്കൊരു നല്ല പ്രഭാതം നൽകിത്തന്ന ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ആരംഭിക്കാം അതിരാവിലെ തിരുസന്നിധിയിൽ. പ്രതീക്ഷിച്ച ജീവിതം ഈ ലോകത്ത് ആർക്കും കിട്ടുന്നില്ല, എങ്കിലും പ്രതീക്ഷയില്ലാതെ ആരും ജീവിക്കുന്നുമില്ല. ഒഴുകിത്തീരും ആയുസ്സിൽ ഓടിത്തീരും ജീവിതമെങ്കിലും പ്രത്യാശയുടെ പൊൻകനവുകൾ സമ്മാനിക്കുന്ന ഒരു പ്രഭാതം ദൈവം നമുക്ക് തന്നതിനാൽ നന്ദിയോടെ അതിരാവിലെ തിരുസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരിക്കാം. ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് പന്തളം പകലോമറ്റം ചിറയിൻ വീട്ടിൽ പാസ്റ്റർ ജിജു എബ്രഹാം കുടുംബവുമാണ്. നമുക്കും അവരോടൊപ്പം പ്രഭാത പ്രാർത്ഥനയിൽ പങ്കുചേരാം. യോഗത്തിലേ ആശ്രയം എന്നെ മാത്രം ശോകങ്ങളേറി വന്നാലും, യോഗത്തിലേ ആശ്രയം എന്നെ മാത്രം ശോകങ്ങളേറി വന്നാലും, വേണ്ടായി ലോകയും പ്രിയനെ നീ മതി, വേണ്ടായി ലോകയും പ്രിയനെ നീ മതി, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ. ഉറ്റവരായിരുന്നവർ ദോഷിച്ചാലും മാറ്റമില്ലാത്ത സ്നേഹിതേ, ഉറ്റവരായിരുന്നവർ ദോഷിച്ചാലും മാറ്റമില്ലാത്ത സ്നേഹിതേ. ക്ലേശം നിറഞ്ഞ ലോക യാത്രയിൽ താനിടും, ക്ലേശം നിറഞ്ഞ ലോക യാത്രയിൽ താനിടും, വീം ശക്തിയാലെ നിത്യവും, വീം ശക്തിയാലെ നിത്യവും. മാറായുണ്ടി മരുവരിൽ സാരമില്ല മാറായി നാഥനാമേശു, മാറായുണ്ടി മരുവരിൽ സാരമില്ല മാറായി നാഥനാമേശു. മാറാത്ത വാക്കു തന്നു മാറുമോ ആയവൻ, മാറാത്ത വാക്കു തന്നു മാറുമോ ആയവൻ. മാറാ മധുരമാക്കിയിലും, മാറാ മധുരമാക്കിയിലും. തേടിയതല്ല ഞാൻ നിന്നെ ക്രൂശിൽ സ്നേഹം തേടിയ പാപിയാമെന്നെ, തേടിയതല്ല ഞാൻ നിന്നെ ക്രൂശിൽ സ്നേഹം തേടിയ പാപിയാമെന്നെ. ഓടുന്നു ലാത്തിലേക്ക് പാടുകേളേറ്റു ഞാൻ, ഓടുന്നു ലാത്തിലേക്ക് പാടുകേളേറ്റു ഞാൻ. മാറുവാനാവതില്ലിനി, മാറുവാനാവതില്ലിനി. വിശ്വാസ കപ്പൽ താഴുമോ ഈ ഉലകിൽ ശാനമുളടേറുന്നേ, വിശ്വാസ കപ്പൽ താഴുമോ ഈ ഉലകിൽ ശാനമുളടേറുന്നേ. ആശ്വാസമേകുവാൻ നീ വേഗമായി വന്നാലും, ആശ്വാസമേകുവാൻ നീ വേഗമായി വന്നാലും, വിശ്വാസനായക പ്രിയ, വിശ്വാസനായക പ്രിയ. ലോകത്തിലേ ആശ്രയം എന്നെ മാത്രം ശോകങ്ങളേറി വന്നാലും, ലോകത്തിലേ ആശ്രയം എന്നെ മാത്രം ശോകങ്ങളേറി വന്നാലും, വേണ്ടായി ലോകയും പ്രിയനെ നീ മതി,
വേണ്ടായി ലോകയിമ്പം പ്രിയനേ നീ മതി എന്നും വാഴ്ത്തിപ്പാടും ഞാൻ എന്നും വാഴ്ത്തിപ്പാടും ഞാൻ 55-ാം സങ്കീർത്തനം ദൈവമേ എന്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ എന്റെ യാചനയ്ക്ക് മറഞ്ഞിരിക്കരുതേ എനിക്ക് ചെവിതെന്ന് ഉത്തരം അരുളണമേ ശത്രുവിന്റെ ആരവ നിമിത്തവും ദുഷ്ടന്റെ പീഡ നിമിത്തവും ഞാൻ എന്റെ സങ്കടത്തിൽ പൊരുതിയില്ലാതെ ഞരങ്ങുന്നു അവരെന്റെ മേൽ നീതികേട് ചുമത്തുന്നു കോപത്തോടെ എന്നെ ഉപദ്രവിക്കുന്നു എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു മരണഭീതിയും എന്റെ മേൽ വീണിരിക്കുന്നു ഭയോഗരയിലും എന്നെ പിടിച്ചിരിക്കുന്നു പരിഭ്രമം എന്നെ മൂടിയിരിക്കുന്നു പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിലകുണ്ടായിരുന്നുവെങ്കിൽ എന്നാൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നുവെന്ന് ഞാൻ പറഞ്ഞു അതേ ഞാൻ ദൂരത്ത് സഞ്ചരിച്ചു മരുഭൂമിയിൽ പാർക്കുമായിരുന്നു കൊടുങ്കാറ്റിൽ നിന്നും പെരുങ്കാറ്റിൽ നിന്നും ബദ്ധപ്പെട്ട് ഞാനൊരു സങ്കേതത്തിലേക്ക് ഓടിപ്പോകുമായിരുന്നു കർത്താവെ സംഹരിച്ചവരുടെ നാവുകളെ ചീന്തിക്കളയണമേ ഞാൻ നഗരത്തിൽ അതിക്രമവും കലഹവും കണ്ടിരിക്കുന്നു രാവും പകലും അവരതിന്റെ മതിലുകളിന്മേൽ ചുറ്റി സഞ്ചരിക്കുന്നു നീതികേടും കഷ്ടവും അതിന്റെ അകത്തുണ്ട് ദുഷ്ടത അതിന്റെ നടുവിലുണ്ട് ചതിവും വഞ്ചനയും അതിന്റെ വീഥികളെ വിട്ടുമാറുന്നതുമില്ല എന്നെ നിന്ദിച്ചത് ഒരു ശത്രുവല്ല അങ്ങനെയെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു എന്റെ നേരെ വമ്പ് പറഞ്ഞത് എന്നെ പകയ്ക്കുന്നവനല്ല അങ്ങനെയെങ്കിൽ ഞാൻ മറഞ്ഞുകൊള്ളുമായിരുന്നു നീയോ എന്നോട് സമനായ മനുഷ്യനും എന്റെ സഖിയും എന്റെ പ്രാണ സ്നേഹിതനുമായിരുന്നു നാം തമ്മിൽ മധുര സമ്പർക്കം ചെയ്തു പുരുഷാരവുമായി ദേവാലയത്തിലേക്ക് പോയല്ലോ മരണം പെട്ടെന്നവരെ പിടിക്കട്ടെ അവർ ജീവനോടെ പാതാളത്തിലേക്ക് ഇറങ്ങട്ടെ ദുഷ്ടത അവരുടെ വാസസ്ഥലത്തും അവരുടെ ഉള്ളിലുമുണ്ട് ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും യഹോവ എന്നെ രക്ഷിക്കും ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ചു കരയും അവനെന്റെ പ്രാർത്ഥന കേൾക്കും എന്നോട് കയർത്തുന്നവർ അനേകരായിരിക്കെ ആരും എന്നോടെടുക്കാതെ വണ്ണം അവൻ എന്റെ പ്രാണിനെ വീണ്ടെടുത്ത് സമാധാനത്തിലാക്കി ദൈവം കേട്ടവർക്ക് ഉത്തരമരുളും പുരാതനമേ സിംഹാസനസ്ഥനായവൻ തന്നെ അവർക്ക് മാനസ്വാതന്ത്ര്യമില്ല അവർക്ക് ദൈവത്തെ ഭയപ്പെടുന്നതുമില്ല തന്നോട് സമാധാനമായിരിക്കുന്നവരെ കയ്യേറ്റം ചെയ്ത് തന്റെ സഖ്യത അവൻ ലംഘിച്ചുമിരിക്കുന്നു അവന്റെ വായ് വെണ്ണ പോലെ മൃദുവായത് ഹൃദയത്തിലോ യുദ്ധമത്രേ അവന്റെ വാക്കുകൾ എണ്ണയേക്കാൾ മയമുള്ളവ എങ്കിലും അവ ഊരിയ വാളുകളായിരുന്നു നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക അവൻ നിന്നെ പുലർത്തും നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല ദൈവമേ നീ അവരെ നാശത്തിന്റെ കുഴിയിലേക്ക് ഇറക്കും രക്തപ്രിയവും വഞ്ചനീയം ഉള്ളവർ ആയുസിന്റെ പകുതിയോളം ജീവിക്കുകയില്ല ഞാനോ നിന്നിൽ ആശ്രയിക്കും സ്വർഗീയ പിതാവെ ഞങ്ങളെ സമ്പൂർണമായി താഴ്ത്തി ഏൽപ്പിക്കുന്നു ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തന്ന ആയുസ്സിനും ആരോഗ്യത്തിനുമായി ദൈവത്തെ സ്തുതിക്കുന്നു കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിപ്പാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ ഇടയാക്കി സ്വസ്ഥമായി ഉറങ്ങുവാൻ ഞങ്ങൾക്ക് വേണ്ട ബലം നൽകി ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് ഞങ്ങളെ ഇത്രമാത്രം അനുഗ്രഹത്തോടെ പ്രാർത്ഥനയിൽ ഇരിപ്പാൻ ഇടയാക്കിയതിനായി സ്തുതിക്കുന്നു പ്രത്യേകിച്ച് കർത്താവ് ഞങ്ങളുടെ സന്നിധിയിൽ ഞങ്ങളെ സമ്പൂർണമായി ദൈവമഹത്വത്തിന് വേണ്ടി നിർത്തണമെന്ന് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളുടെ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു മാതാപിതാക്കന്മാർക്കായി പ്രാർത്ഥിക്കുന്നു സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്കായി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു ദൈവം അവരെ ഈ ദിവസത്തിന് വേണ്ട എല്ലാ നന്മയും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു യാതൊരു കുറവുമില്ലാതെ അവരെ സൂക്ഷിക്കണം അവർക്ക് വേണ്ട ബലം നൽകണം അവർക്ക് വേണ്ട ബുദ്ധിയും ജ്ഞാനവും നീ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഒരനർത്ഥങ്ങളോ ആപത്തുകളോ തൊടാതെ അവരെ സൂക്ഷിക്കണമേ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് ഞങ്ങളുടെ ദേശത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ ദേശത്തിലെ ഞങ്ങളുടെ പ്രിയമുള്ളവരെ ഞങ്ങളുടെ അയൽക്കാരെ ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നിൽപ്പാനിടയാക്കണമേ ശത്രുതയും പകയും അരിഷ്ടതയും എല്ലാവിധ പ്രതിസന്ധികൾ ദേശത്തിൽ നിന്ന് മാറുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് സമാധാനമുള്ളൊരു ദേശമായി ദൈവത്തെ അറിയുന്ന ഒരു ദേശമായി കർത്താവിന് വേണ്ടി നിൽപ്പാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമേ ഞങ്ങളുടെ ഭരണാധികാരികളെ ഞങ്ങൾ ഓർക്കുന്നു അവർക്ക് വേണ്ട എല്ലാ വിധത്തിലുള്ള അറിവും ജ്ഞാനവും നൽകി ദൈവത്തിൻ്റെ എല്ലാ കൃപയാലും അവരെ പരിപാലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ക്ഷേമമായി ദൈവത്തെ ആമെ സേവിപ്പാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ എല്ലാ പ്രിയമുള്ളവരെയും ഉപയോഗിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് രോഗത്താലും കെടുതികളാലും ഭാരപ്പെടുന്നവരുണ്ട് മനഃപ്രയാസത്താൽ കഴിയുന്നവരുണ്ട് അവരുടെ ആശ്വാസത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു രോഗികളായിട്ട് പ്രയാസപ്പെടുന്നവരുണ്ട് കർത്താവേ അവരുടെ ആശ്വാസത്തിന് സൗഖ്യത്തിനുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമേ നിന്റെ കരുതലും കൃപയും അവരെ അണിയിക്കുകയും അവർക്ക് ക്ഷേമമായിട്ട് നന്മ കൊടുത്ത് അന്നത്തെ ദിവസം അന്നന്ന് ആഹാരം കൊടുത്ത് പരിപാലിക്കുന്ന ആ മഹാകൃപ എല്ലാവരുടെ മേൽ പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഇന്ന് പ്രഭാതം മുതൽ ഈ പ്രദോഷം വരെയും രാത്രിയുടെ ഓരോ യാമങ്ങളിലും ഞങ്ങളെ പരിപാലിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരികയാണ് അടികളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു
ഇന്ന് വേണ്ട എല്ലാ ബലവും ഞങ്ങൾക്ക് നൽകിയതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ തന്നെ നാമത്തിൽ തന്നെ പ്രാർത്ഥനകൾ നമ്മളുടെ ജീവിതത്തിന് അനുഗ്രഹവും പുതുജീവനും പകരപ്പെടുമ്പോൾ പ്രതീക്ഷയുടെ ജാലകങ്ങൾ തുറക്കപ്പെടുന്നതും നമ്മുടെ നിത്യജീവിതത്തിന് ഉപകാരപ്രദവുമായ ചിന്തകൾ നമുക്ക് ശ്രവിക്കാം. ക്രൈസ്തവ ജനതയ്ക്ക് സുപരിചിതനും അനുഗ്രഹീതനുമായ എഴുത്തുകാരൻ ശ്രീ ജോർജ് കോശി മൈലപ്രയുടെ ചിന്തകളും ദർശനങ്ങളും പങ്കുവയ്ക്കപ്പെടുന്നു. കഥ പറയുന്നവരെ എല്ലാവർക്കും ഇഷ്ടമാണ്. ആരാണ് ഏറ്റവും മികച്ച കഥകൾ പറഞ്ഞിട്ടുള്ളത്? പല ഉത്തരങ്ങൾ ആ ചോദ്യത്തിനുണ്ടാവും എന്നെനിക്കറിയാം. എന്നാൽ എനിക്ക് തോന്നുന്നു, ഒരുപക്ഷേ ലോകം കണ്ടതിൽ ഏറ്റവും മികച്ച സ്റ്റോറി ടെല്ലർ അത് കർത്താവായ യേശു ക്രിസ്തു ആണ് എന്ന്. കാരണം അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ അതിൽ പാതിയും കഥകളിലൂടെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ലളിതമായ തങ്ങളുടെ ചുറ്റുപാടുകൾ കാണുന്ന വസ്തുക്കളെയും ഒക്കെ എടുത്ത് ഉദാഹരിച്ചുകൊണ്ട് അത്തരം കഥകളിലൂടെയാണ് വിലയേറിയ പാഠങ്ങൾ യേശു ക്രിസ്തു അന്നത്തെ ശിഷ്യന്മാർക്കും ജനസമൂഹത്തിനും പറഞ്ഞു കൊടുത്തത്. അത്തരമൊരു കഥയാണ് ഇന്ന് നാം ചിന്തയ്ക്ക് വിഷയീഭവിക്കുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൻ്റെ 12:13-21 വരെയുള്ള വാക്യങ്ങളാണ് ആ കഥ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കഥയിലേക്ക് കടക്കുന്നതിന് മുൻപ് അതിൻ്റെ പശ്ചാത്തലം കൂടെ ഒന്ന് നാം ചിന്തിക്കുന്നത് ഉചിതമാണ്. 12:13 ആദ്യ വാക്യങ്ങളിൽ നാം കാണുന്നത് യേശുവിൻ്റെ വാക്കുകൾ കേൾക്കുവാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി, തിങ്ങിക്കൂടി. ഈ ഘട്ടത്തിൽ യേശു ക്രിസ്തു വളരെ വിലയേറിയ പാഠങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. യഹൂദന്മാരുടെ പരീശന്മാരുടെ പുളിച്ച മാവ്, അത് കപടഭക്തിയെക്കുറിച്ചാണ്. അതുപോലെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, ദൂതന്മാരെക്കുറിച്ച്, അങ്ങനെ വിലയേറിയ പാഠങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ജനമെല്ലാം സാഗൂതം അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ഗൗരവമേറിയ നിമിഷങ്ങൾ. ഇതിനിടയിൽ ജനക്കൂട്ടത്തിനിടയിൽ നിന്നും ഒരു വ്യക്തി, ഒരു യുവാവ് എന്ന് കരുതുക, അദ്ദേഹം എഴുന്നേറ്റ് മുൻപോട്ട് വരികയാണ്. എന്നിട്ട് യേശുവിനോട് പറഞ്ഞു, ഗുരു, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം, എൻ്റെ ജ്യേഷ്ഠനോട് വന്നൊന്ന് സംസാരിക്കണം. വസ്തു പിതാവിൻ്റെ വസ്തു വിഭജിക്കുകയാണ്, ഇതിൽ നേർപ്പാതി എനിക്ക് തരണം, അങ്ങനെ ചെയ്യണം എന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടണം എന്ന് ഇദ്ദേഹം പറഞ്ഞു. ഞാൻ ഈ ഭാവം വായിച്ച് പോർത്തുപോയി. ഈ കഴിഞ്ഞ കുറേ മിനിറ്റുകൾ അല്ലെങ്കിൽ മണിക്കൂറുകളായിക്കോട്ടെ, കർത്താവ് വളരെ ഗൗരവമേറിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ആ സമയമൊക്കെ കണ്ണുകൾ യേശുവിലാണ് ഈ യുവാവിൻ്റേത്, ശ്രദ്ധ അവിടെയുണ്ട്. പക്ഷേ അവൻ്റെ മനസ്സിൽ മറ്റെന്തൊക്കെയായിരുന്നു? അവൻ്റെ പിതാവിൻ്റെ സമ്പത്ത്, അതിൽ തനിക്കെത്ര കിട്ടും, ജ്യേഷ്ഠൻ എത്ര എടുത്തു മാറ്റും, ഇതൊക്കെയായിരുന്നു അവൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അങ്ങനെ പലരുമുണ്ട്. നാം ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ മറ്റു പല കാര്യങ്ങളിലും കറങ്ങി കിറങ്ങി നടക്കുകയാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ, അവൻ ആവശ്യപ്പെട്ടത് ന്യായമാണ് എന്ന് നമുക്ക് തോന്നാം. കാരണം അപ്പൻ്റെ വസ്തുവിൽ പാതി എനിക്ക്, പാതി ജ്യേഷ്ഠന്. പക്ഷേ യഹൂദന്മാരുടെ ആചാരം നാം നോക്കണം. സംഖ്യാപുസ്തകം 21:1 അതിൻ്റെ 1-11 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഒരു പിതാവിന് 2 മക്കളുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വസ്തു 3 വിഭജിക്കണം. അതിൽ 3/2 ജ്യേഷ്ഠന്, അത് ജ്യേഷ്ഠാവകാശമാണ്. 3/1 മാത്രമേ അനുജന ഉള്ളൂ. അപ്പോൾ 2:1 എന്നുള്ള റേഷ്യോയിലാണ് വസ്തുവും സമ്പത്തും ഒക്കെ വിഭജിക്കേണ്ടത്. അതാണ് യഹൂദൻ്റെ പ്രമാണം. പക്ഷേ ഇവിടെ നമ്മുടെ ഈ അനുജന് ന്യായമായിട്ടുള്ളത് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അവൻ അതിൽ സംതൃപ്തനല്ല. അവൻ പറയുന്നത് അതുപോരാ, എനിക്ക് നേർപ്പകുതി 50-50 എനിക്ക് വേണം എന്നുള്ളതാണ്. അപ്പോൾ കർത്താവ് അവനോട് പ്രതികരിക്കുന്നത്, നിൻ്റെ ജ്യേഷ്ഠനും നിനക്കും തമ്മിൽ, നിങ്ങളുടെ ഇടയിൽ എന്നെ നീ എന്തിന് ന്യായകർത്താവാക്കുന്നു? ഞാനൊരു ജഡ്ജി അല്ലല്ലോ. സത്യത്തിൽ കർത്താവ് ഒരു ജഡ്ജിയായി വരാൻ പോവുകയാണ് അന്ത്യ ന്യായവിധി നാളിൽ. എന്നാൽ പ്രഥമ ആഗമനത്തിൽ കർത്താവ് ജഡ്ജിയായിട്ടുള്ള രക്ഷകനായിട്ടാണ് വരുന്നത്, ഉപദേശകനായിട്ടാണ് വരുന്നത്, മാർഗനിർദ്ദേശകനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ മധ്യത്തിൽ ഞാനൊരു ജഡ്ജിയല്ല. അത് പറഞ്ഞിട്ട് ആ ചോദ്യത്തിന് മറുപടി കൊടുക്കാതെ ആ വിഷയത്തിൻ്റെ കാമ്പിലേക്ക് കർത്താവ് പ്രവേശിക്കുക. അതിമോഹം, തനിക്ക് ലഭിക്കേണ്ടത്, തനിക്ക് അർഹമായി കിട്ടേണ്ടത് തനിക്ക് കിട്ടി. പക്ഷേ അതിൽ സംതൃപ്തി അടയുന്നില്ല ഈ അനുജൻ. അവന് കൂടുതൽ കിട്ടണം, മറ്റുള്ളവരെയും കിട്ടണം, അതായിരുന്നു അവൻ്റെ മനോഭാവം. അതിന് ഒരു പക്ഷേ തൻ്റെ ജ്യേഷ്ഠനുമായിട്ട് പിണങ്ങേണ്ടി വന്നാലും വിരോധമില്ല. തനിക്ക് കിട്ടേണ്ടതിൽ കൂടുതൽ തനിക്ക് കിട്ടിയേ പറ്റൂ എന്നുള്ള ചിന്താഗതി. ഒരുപക്ഷെ അവൻ 133 സങ്കീർത്തനം അതിൻ്റെ 1 മറന്നുപോയിട്ടുണ്ടാവും. സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. പ്രശ്നങ്ങൾ കൂടാതെ, വഴക്കുകൾ കൂടാതെ സഹോദരനോട് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് ജീവിക്കുന്നതിൻ്റെ, ഒരുപക്ഷെ സാമ്പത്തികമായ നേട്ടം കുറവാണെങ്കിൽ പോലും അങ്ങനെ ജീവിക്കുന്നതിൻ്റെ സന്തോഷവും അതിൻ്റെ ആഹ്ലാദവും എത്ര വലിയതാണ് എന്നുള്ളത് അവൻ തിരിച്ചറിഞ്ഞില്ല.
ഹി കൺസിഡർ റിച്ചസ് മോർ ഇമ്പോർട്ടൻ്റ് ദാൻ റിലേഷൻഷിപ്പ് എന്നും അങ്ങനെയുണ്ട്. ധനമാണ് ബന്ധങ്ങളെക്കാൾ കൂടുതൽ വിലയുള്ളത് മൂല്യമുള്ളത് എന്ന തെറ്റിദ്ധാരണയിൽ കഴിയുന്ന അനേക വ്യക്തികളുണ്ട്. ഇത്രയും പറഞ്ഞിട്ടാണ് കർത്താവ് ഈ ഉപമയിലേക്ക് കടക്കുന്നത്. ഉപമയുടെ സംഗ്രഹം ഇങ്ങനെയാണ്. ധനികനായ ഒരു മനുഷ്യൻ, നല്ലൊരു കർഷകൻ, അദ്ദേഹം വിതച്ചു, കൊയ്ത്തുകാലത്ത് അമിതമായ വിളവ് കിട്ടി. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ഇതെന്ത് ചെയ്യും? വളരെ സ്ട്രാറ്റജിക് തിങ്കിങ്, സ്ട്രാറ്റജിക് പ്ലാനിംഗ് ആണ് താൻ നടത്തിയത്. ഒരുപക്ഷെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അഗ്രികൾച്ചറിൽ അതുപോലെ സ്ട്രാറ്റജിക് പ്ലാനിങ്ങിലൊക്കെ അദ്ദേഹത്തിൻ്റെ MBA ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും തെറ്റില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കിപ്പോഴുള്ള ഈ പാണ്ഡികശാല, സംഭരണശാലയൊക്കെ ഞാൻ ഇടിച്ച് കളയും, അത് കഴിഞ്ഞ് വലിയ ഒരെണ്ണം പണിയും, ഇതൊക്കെ കൃത്യമായി അവിടെ സൂക്ഷിച്ചു വെക്കും, ഭാവിയിൽ എനിക്കും എൻ്റെ പിന്തലമുറയ്ക്കുമൊക്കെ ആവശ്യമായത് ഇതിൽ നിന്നും ഉപയോഗിക്കാൻ കഴിയുമല്ലോ. വളരെ കൃത്യമായ ആസൂത്രണമാണ്. അദ്ദേഹത്തിന് പല കാര്യങ്ങളും നല്ല അറിവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എങ്ങനെ വിതയ്ക്കണം എന്നുള്ളത് അറിയാമായിരുന്നു, എങ്ങനെ കൃഷി മൾട്ടിപ്ലൈ ചെയ്യണം എന്നുള്ളത് അറിയാമായിരുന്നു, ആ ബിസിനസ് തനിക്കറിയാമായിരുന്നു, അതുപോലെ അത് കൊയ്യുവാനറിയാമായിരുന്നു, അത് ശേഖരിച്ചു വെക്കുന്നതിനെക്കുറിച്ച് ആസൂത്രണം ചെയ്യുവാനറിയാമായിരുന്നു. ഒട്ടേറെ കാര്യങ്ങൾ അറിവുണ്ടായിരുന്നു. പക്ഷേ അവന് ഒരു കാര്യത്തിൽ അറിവുണ്ടായിരുന്നില്ല. അതാണ് കഥയുടെ രണ്ടാം ഭാഗം. യേശുക്രിസ്തു പറയുകയാണ്, ഇവനെല്ലാം ഇങ്ങനെ സംഭരിച്ചു വെച്ച് പുതിയൊരു പാണ്ഡികശാല പണിയുവാനുള്ള പ്രയത്നത്തിൽ മനസ്സിൽ സന്തോഷം കൊണ്ട് നിൽക്കുമ്പോൾ ദൈവം അവനോട് ചോദിക്കുന്നു എന്ന് കരുതുക, മൂഢ. വളരെ ധനികൻ, ശ്രേഷ്ഠൻ, പണ്ഡിതൻ എന്നൊക്കെ നാം വിളിക്കുന്ന, MBA എന്നൊക്കെ നാം വിളിക്കുന്ന ഈ മനുഷ്യനെ ദൈവം വിളിക്കുന്നത് എന്താ? മൂഢ. കാരണം ഇന്ന് രാത്രി നിൻ്റെ പ്രാണനെ നിന്നോട് ചോദിച്ചാൽ നീ സംഭരിച്ചു വെച്ചതൊക്കെയും ആർക്കാകും? അതാണ് ആ ചോദ്യം ഉന്നയിക്കപ്പെട്ടത്. അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. മറ്റെല്ലാം അറിയാമായിരുന്നുവെങ്കിലും അവൻ്റെ ജീവിതം എന്നാണ് അവസാനിക്കുന്നത് എന്നുള്ള വസ്തുത അവൻ അറിഞ്ഞുകൂടായിരുന്നു. അവൻ്റെ സമ്പാദ്യം അവന് വേണ്ടി മാത്രമുള്ളതല്ല എന്നുള്ള കാര്യവും അവൻ അറിഞ്ഞുകൂടായിരുന്നു. അതായിരുന്നു അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ദൈവ വിഷയത്തിൽ നീ സമ്പന്നനാകണം. സമ്പന്നന്മാരെക്കുറിച്ച് ദൈവത്തിന് വിയോജിപ്പൊന്നുമില്ല, അവരോട് പ്രത്യേകിച്ച് വിദ്വേഷമൊന്നുമില്ല. സമ്പത്തുള്ളത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ ഈ സമ്പത്ത് എന്തിനു വേണ്ടിയാണ്? ദൈവം എനിക്ക് നൽകിയ റിസോഴ്സസ്, ഇതെനിക്ക് മാത്രമുള്ളതല്ല, ഇത് മറ്റുള്ളവർക്ക് വേണ്ടി അത് പ്രയോജനപ്പെടണം, ദൈവരാജ്യത്തിൻ്റെ ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി അത് ഉപയുക്തമാകണം എന്നുള്ള ബോധ്യമുണ്ടാകണം. അതാണ് ആവശ്യം. ആ ഉപമ നമ്മൾ വായിച്ചു നോക്കിയാൽ, ഞാൻ, എൻ്റെ, എനിക്ക് എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ 8, 9, 10 തവണ അതിൽ നമുക്ക് കാണുവാൻ കഴിയും. അവൻ്റെ ചിന്ത മുഴുവൻ അവനിൽ തന്നെ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. സെൽഫ് സെൻറ്റേഡ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. എൻ്റേത്, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എൻ്റെ നേട്ടങ്ങൾ, അതെല്ലാം എനിക്ക് വേണ്ടി. അവൻ ചുറ്റുപാടുമുള്ള ലോകത്തെ പൂർണ്ണമായിട്ട് വിസ്മരിച്ചു പോയ ഒരു വസ്തുതയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ദൈവം അവനെ വിളിക്കുകയാണ് മൂഢ. പ്രിയപ്പെട്ടവരെ, പണമുണ്ടാക്കുന്നതോ പണം സമ്പാദിക്കുന്നതോ ഒട്ടും ദോഷകരമായ കാര്യമല്ല. പക്ഷേ അതിനോടുള്ള മനോഭാവമാണ് ഏറ്റവും ഗൗരവമേറിയത്. ഈ പണം എനിക്ക് ദൈവം നൽകിയതാണ്, ഈ റിസോഴ്സസ് എനിക്ക് ദൈവം നൽകിയതാണ്, ഇത് ദൈവത്തിന് വേണ്ടി, സമൂഹത്തിലെ മറ്റുള്ളവർക്ക് വേണ്ടി, ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി വിനിയോഗിക്കണം എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. 62 സങ്കീർത്തനത്തിൻ്റെ 10 വാക്യത്തിൽ പറയുന്നുണ്ട്, സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വെക്കരുത് എന്ന്. സമ്പത്ത് വർദ്ധിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അതിൽ ആകരുത് നമ്മുടെ മനസ്സും ശ്രദ്ധയും. അതെങ്ങനെ കൂടുതൽ വർദ്ധിപ്പിക്കും? 1 വെച്ചാൽ 2, 2 വെച്ചാൽ 4, അങ്ങനെ വർദ്ധിപ്പിക്കാൻ അതിലുള്ള വ്യഗ്രത. ഇന്ന് പലരും ദൈവത്തിന് കൊടുക്കുന്ന പോലും ഈ മുച്ചൂട്ട് കളിക്കാരുടെ അടുത്ത് പോകുന്നത് പോലെയാണ്. ദൈവത്തിന് കൊടുത്താൽ എന്തോ തിരികെ കിട്ടും, അതിനുവേണ്ടി കൊടുക്കുന്ന അനേകരുണ്ട്. അതും ശരിയായൊരു കൊടുക്കൽ അല്ല എന്നുള്ളത് നാം മനസ്സിലാക്കുക. ആൻഡ്രൂ കാർണഗി എന്ന് പറയുന്ന ബഹുകോടീശ്വരൻ, അദ്ദേഹം സാന്ദർഭികമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ചിരിക്കുന്ന കോടീശ്വരന്മാർ ചുരുക്കം എന്ന്. സത്യമാണ്. കോടീശ്വരന്മാരുടെ ചിന്ത എപ്പോഴും അവരുടെ പണത്തിലും, അതെങ്ങനെ കൂട്ടും, അതെങ്ങനെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, ആ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം ഉണ്ടാക്കും, ഇതൊക്കെയാണ്. അതുകൊണ്ട് അവർക്ക് ചിരിക്കാൻ കഴിയുന്നില്ല. പണമുണ്ടെങ്കിൽ ചിരി വാങ്ങാൻ കഴിയും, പക്ഷേ സന്തോഷം വാങ്ങാൻ കഴിയില്ല. പണമുണ്ടെങ്കിൽ കിടക്ക വാങ്ങാൻ കഴിയും, ഉറക്കം വാങ്ങാൻ കഴിയില്ല. പണമുണ്ടെങ്കിൽ വീട് വാങ്ങാൻ കഴിയും, കുടുംബം വാങ്ങാൻ കഴിയുകയില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ നാം നേടുന്ന, നാം സമ്പാദിക്കുന്ന കാര്യങ്ങൾ പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന കാര്യങ്ങളായിരിക്കണം. വിമാനയാത്രയിൽ നാം പോകുമ്പോൾ പല കാര്യങ്ങളും, ദൂരേക്ക് യാത്ര ചെയ്യുന്നു എന്ന് കരുതുക, ഗൾഫിലുള്ള ഒരാൾ അവിടെ നിന്നും യാത്ര കഴിഞ്ഞ് തിരികെ ഭവനത്തിലേക്ക് വരികയാണ്, ജോലിയൊക്കെ കഴിഞ്ഞ് ഭവനത്തിലേക്ക് വരികയാണ്, ഒട്ടേറെ കാര്യങ്ങൾ വാരിക്കൂട്ടിക്കൊണ്ടാവും വരിക. അപ്പോൾ കയ്യിലെടുക്കുന്ന ബാഗിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്, കൊണ്ടുപോകാൻ പാടില്ലാത്ത കാര്യങ്ങൾ, കത്രിക, നെയിൽ കട്ടർ, അങ്ങനെ മൂർച്ചയുള്ള ഉപകരണങ്ങൾ, ഇതൊന്നും കയ്യിൽ കൊണ്ടുപോകാൻ പാടില്ല. ഒരുപക്ഷേ ബാറ്ററി ഇതൊന്നും കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വാരിക്കൂട്ടി കയ്യിൽ കൊണ്ടുപോകുന്ന ബാഗിൽ വെച്ചിരുന്നു എന്ന് കരുതുക,
എന്ത് ചെയ്യും? ആ എൻട്രി പോയിന്റിൽ വരുമ്പോൾ അതെല്ലാം എടുത്ത് കളയും. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, കൂടെ കൊണ്ടുപോകാൻ കഴിയുന്നത്, നാം അങ്ങേ ലോകത്തേക്ക് പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാൻ കഴിയുന്നത് മാത്രമേ സമ്പാദിക്കാവൂ. അല്ലാത്തതിനു വേണ്ടി നാം നമ്മുടെ പണയമോ സമയമോ കഴിവുകളോ മാറ്റിവെക്കരുത്. അങ്ങനെ ചെയ്താൽ ദൈവം നമ്മെ വിളിക്കുന്ന ഒരു പേര് മൂഢ എന്നായിരിക്കും. നമുക്ക് നാം സമ്പാദിക്കുന്ന നിത്യതയ്ക്ക് വേണ്ടി സമ്പാദിക്കാൻ കഴിയണം, എറ്റേണിറ്റിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ നമുക്ക് കഴിയണം. അപ്പോൾ ആ സമ്പാദ്യം അങ്ങേക്കരയിൽ നിൽക്കും. ഇന്നത്തെ ദിവസം നാം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിത്യതയെക്കൂടെ ലക്ഷ്യം വെച്ചുകൊണ്ടാകുവാൻ ഇടയാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ പൂരിപ്പിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കും. ശ്രീ ജോർജ് കോശി മൈലപ്രയുടെ ചിന്തകളുടെ കനലുകൾ ഏവരുടെയും ഹൃദയത്തിൽ ആളിക്കത്തട്ടെ. ഈ പുലർക്കാല വസന്തത്തിൽ നന്മയുടെ പ്രകാശം പരത്തുന്ന വാക്കുകളും ദർശനങ്ങളും ഏവരുടെയും ജീവിതത്തിന് പ്രയോജനകരമാകും വണ്ണം ഹൃദയത്തിൽ സംഗ്രഹിക്കാം. ഇനിയും നാം പാടുവാൻ കൊതിച്ച ആ ഗാനം നമുക്ക് ശ്രവിക്കാം. വാഴ്ത്തുക നീ മനമേ എൻ പരനേ, വാഴ്ത്തുക നീ മനമേ, വാഴ്ത്തുക നീ മനമേ എൻ പരനേ, വാഴ്ത്തുക നീ മനമേ, വാഴ്ത്തുക തൻ ശുദ്ധ നാമത്തെ പേർത്തു, വാഴ്ത്തുക ശുദ്ധ നാമത്തെ പേത്തു, പാർത്തിവൻ തന്നുപകാരത്തെ ഓർത്തു, പാർത്തിവൻ തന്നുപകാരത്തെ ഓർത്തു, വാഴ്ത്തുക നീ മനമേ എൻ പരനേ, വാഴ്ത്തുക നീ മനമേ, വാഴ്ത്തുക നീ മനമേ എൻ പരനേ, വാഴ്ത്തുക നീ മനമേ.
മക്കളിൽ കാരുണ്യം താതനെന്നോണം, മക്കളിൽ കാരുണ്യം താതനെന്നോണം, ഭക്തരിൽ വാത്സല്യവാനവനും, ഭക്തരിൽ വാത്സല്യവാനവനും, വാഴ്ത്തുക നീ മനമേ എൻ പരനെ. പ്രഭാത നിമിഷങ്ങൾക്ക് നൈർമല്യതയും ദൈവസ്നേഹവും പകർന്നു തന്ന ഈ ഗാനം ഏവർക്കും അനുഗ്രഹമായി എന്ന വിശ്വാസത്തോടെ നാളുകളിൽ പുതുമയോടെ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.